ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ നോവൽ ഗാർഡൻ. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് 10 മണി ചെടികളെ മഴക്കാലം എങ്ങനെ സംരക്ഷിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. പത്ത് മണി ചെടികൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒത്തിരി പൂക്കൾ തരുന്ന ചെടിയാണ്. 10 മണി ചെടികൾ സക്കുലൻ വിഭാഗത്തിൽപ്പെട്ട ചെടികളായതുകൊണ്ട് അതിന്റെ കമ്പിലും തണ്ടിലും ഒത്തിരി ജലാംശമുള്ളതാണ്. അടുത്തു വരുന്ന 3 to 4 ആഴ്ച മഴക്കാലമായതുകൊണ്ട് മഴക്കാലം 10 മണി ചെടിയെ സംരക്ഷിക്കുന്നതിനെ കുറിച്ച് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. 10 മണി ചെടിയുടെ 45 ഡേയ്സ് ട്രാൻസ്ഫർമേഷൻ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ മഴക്കാല സംരക്ഷണത്തെക്കുറിച്ച് ഒത്തിരി പേർ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. 45 ഡേയ്സ് ട്രാൻസ്ഫർമേഷൻ വീഡിയോ കാണാത്തവർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുക. നമ്മൾ നോക്കാൻ പോകുന്ന ടിപ്സ് 10 മണി ചെടിയുടെ എല്ലാ വെറൈറ്റീസിനും ഒരേപോലെയാണ്. ഗ്രാൻഡിഫ്ലോറ, പേഴ്സിലിൻ, സിൻഡ്രല്ല എല്ലാത്തിനും ഇതേ പരിപാലന രീതിയാണ്. 10 മണി ചെടികളിൽ മഴക്കാലം എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളതിനെ ഫസ്റ്റ് നോക്കിയിട്ട് അതിനെ എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. 1. പൂമുട്ടുകൾ മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകുന്നത്. മഴക്കാലത്ത് 10 മണി ചെടിയിലുള്ള പൂമുട്ടുകൾ ഒത്തിരി വെള്ളം കൊള്ളുന്നതുകൊണ്ട് പ്രോപ്പറായിട്ട് വിരിയില്ല. പൂമുട്ടുകളും കൊഴിഞ്ഞു പോകും. ശരിയായിട്ടുള്ള സൂര്യപ്രകാശം ഇല്ലാത്തതുകൊണ്ടും വെള്ളം ചെടിയുടെ ചുവട്ടിൽ ഒത്തിരി കൊള്ളുന്നത് കൊണ്ടുമാണ് ഇത് സംഭവിക്കുന്നത്. മഴക്കാലം ഓവർ വെള്ളം ചെടിയുടെ ചുവട്ടിൽ കൊള്ളുന്നത് കൊണ്ട് ചെടിയുടെ വേരുകൾക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ പ്രോപ്പറായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് പൂമുട്ടുകൾ കൊഴിയുന്നത്. 2. കമ്പുകൾ ചീയുന്നത്. 10 മണി ചെടിയുടെ കമ്പുകൾ മഴക്കാലം എളുപ്പത്തിൽ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 10 മണി ചെടിയുടെ കമ്പുകളിൽ ഒത്തിരി ജലാംശമുള്ളതുകൊണ്ടാണ് ഇതുപോലെ ആകുന്നത്. പൊതുവെ ഈ കാണുന്ന ഗ്രാൻഡിഫ്ലോറ വെറൈറ്റിയിൽ എളുപ്പത്തിൽ തണ്ടുകൾ ചീഞ്ഞു പോകാറില്ല. ഇതിന് മഴയെ കുറച്ചുകൂടി താങ്ങാനുള്ള ശേഷിയുണ്ട്. ഈ കാണുന്ന പേഴ്സിലിൻ അല്ലെങ്കിൽ സിൻഡ്രല്ല വെറൈറ്റിയുടെ കമ്പുകൾ ഗ്രാൻഡിഫ്ലോറ വെറൈറ്റിയേക്കാളും എളുപ്പത്തിൽ ചീഞ്ഞു പോകും. വെള്ളത്തിന്റെ പ്രോബ്ലം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. 3. ഇലകൾ മഞ്ഞളിക്കുന്നത്. ഓവർ മഴക്കാലത്ത് 10 മണി ചെടിയുടെ ഇലകൾ മഞ്ഞളിച്ച് ജീവനില്ലാത്തതുപോലെ നിൽക്കും. അത് ചെടിയുടെ വേരുകൾക്ക് ശരിയായിട്ടുള്ള ഓക്സിജൻ കിട്ടാത്തത് കൊണ്ടും വേരുകൾ ചീയാൻ തുടങ്ങുന്നത് കൊണ്ടുമാണ്. 4. വൈറ്റ് സ്കെയിൽസ്. 10 മണി ചെടിയിൽ മുഞ്ഞ, മീലിബഗ് പോലെ ഒത്തിരി കീടാണുശല്യങ്ങൾ ഉണ്ടെങ്കിലും മഴക്കാലത്ത് മെയിനായിട്ടുള്ള കീടാണുശല്യം വൈറ്റ് സ്കെയിൽസ് ആണ്. വൈറ്റ് സ്കെയിൽസ് ചെടിയിൽ ഉണ്ടാകുന്നത് മാക്സിമം മഴക്കാലമാണ്. ചെടിയുടെ ചുവട്ടിൽ വെള്ളത്തിന്റെ ഈർപ്പം എപ്പോഴും ഇരിക്കുന്നത് കൊണ്ടും വെയിലിന്റെ ചൂട് ഒത്തിരി ഇല്ലാത്തത് കൊണ്ടും ഈ വൈറ്റ് സ്കെയിൽസ് എന്ന് പറയുന്ന കീടാണു ചെടിയുടെ താഴ്ഭാഗത്തുള്ള കമ്പുകളിൽ പറ്റിപ്പിടിച്ചിരിക്കും. ഈ വൈറ്റ് സ്കെയിൽസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, കമ്പിന്റെ മുകൾ ഭാഗത്ത് ഇത് എപ്പോഴും കാണില്ല, താഴ്ഭാഗത്താണ് ഇത് പറ്റിപ്പിടിച്ചിരിക്കുന്നത്. 5. പൂക്കളുടെ എണ്ണം കുറഞ്ഞു പോകുന്നത്. ഇത് പറയാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. വെയിലും ആവശ്യത്തിനുള്ള ചൂടും ഇല്ലാതിരിക്കുമ്പോൾ പൂക്കൾ കറക്റ്റായിട്ട് പൂക്കില്ല. ഇനി നമുക്ക് 10 മണി ചെടികളെ മഴക്കാലം സംരക്ഷിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. ഒത്തിരി മഴ ഓവറായിട്ട് പെയ്യുമ്പോൾ ചെടിയെ എടുത്ത് ഷെയ്ഡുള്ള സ്ഥലത്ത് മാറ്റി വയ്ക്കാമെന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. 1 or 2 ചെടി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷെ ഒത്തിരി ചെടി ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ചെടിയെ മഴയത്ത് വച്ച് തന്നെ സംരക്ഷിക്കണം. 1ാമത്തെ പോയിന്റ്, നമ്മൾ നോക്കിയ എല്ലാ പ്രശ്നങ്ങളും ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ടാണ്. ചെടിയുടെ ചുവട്ടിൽ വെള്ളമില്ലാതെ ഉണങ്ങിയിരിക്കുന്ന രീതിയിൽ നോക്കണം. പക്ഷെ മഴ ഒത്തിരി പെയ്യുമ്പോൾ അത് സാധ്യമല്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, മഴ പെയ്ത് തീർന്ന ഉടൻ ചെടിച്ചട്ടിയിലുള്ള വെള്ളം കെട്ടി നിൽക്കാതെ ചെടിച്ചട്ടിയിലുള്ള ഹോൾ വഴി വാർന്നു പോകുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തണം. വെള്ളം ഇതുപോലെ ചെടിച്ചട്ടിയിൽ കെട്ടി നിൽക്കുകയാണെങ്കിൽ തണ്ടുകൾ തീർച്ചയായിട്ടും ചീഞ്ഞു പോകും. കെട്ടി നിൽക്കുന്ന വെള്ളത്തിനെ ചെടിച്ചട്ടിയിൽ നിന്ന് ചരിച്ചൊഴിക്കുകയോ അല്ലെങ്കിൽ ഒരു കമ്പി കൊണ്ട് മണ്ണിൽ ഹോളിട്ട് അതുവഴി വെള്ളം എളുപ്പത്തിൽ വാർന്നു പോകുവാൻ നോക്കണം. മഴവെള്ളം കെട്ടി നിൽക്കുന്നില്ല എങ്കിലും 2-3 ദിവസം ഇടവിട്ട് ചെടി നിൽക്കുന്ന മണ്ണിൽ ഇതുപോലെ ഒരു ചെറിയ കമ്പോ കമ്പിയോ കൊണ്ട് ഹോളിട്ട് കൊടുത്താൽ മണ്ണിൽ വെള്ളം കെട്ടി നിൽക്കാതെ വാർന്നു പോകും. 2ാമത്തെ പോയിന്റ്, 10 മണി ചെടിയിൽ പൂത്തുതീർന്ന പൂക്കൾ ഉടൻ തന്നെ കൊഴിഞ്ഞു പോകില്ല. ഒരാഴ്ച വരെ ചെടിയിൽ തന്നെ നിൽക്കും. മഴ ഓവറായിട്ട് പെയ്യുമ്പോൾ
പൂത്തു തീർന്ന പൂക്കളൊക്കെ ചെടിയിൽ നിന്നോ അതിൻ്റെ ചുവട്ടിൽ വീണോ ചീയാൻ തുടങ്ങും. പൂത്തു തീർന്ന ഓരോ പൂവിനെയും നമുക്കെടുത്ത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ചെടിക്ക് ചെറുതായിട്ട് സോഫ്റ്റ് പ്രൂണിങ് ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ഈ പഴയ പൂക്കളൊക്കെ ചെടിയിൽ നിൽക്കില്ല. മൂന്നാമത്തെ പോയിന്റ്, മഴക്കാലം ചെടിയിൽ ഓവർ വെള്ളം കൊള്ളുമ്പോൾ ചെടിയുടെ ഇലകളിൽ വെയിറ്റ് കൂടി കമ്പുകൾ നിവർന്ന് നിൽക്കാതെ ഇതുപോലെ ചരിഞ്ഞ് വീണാണ് കിടക്കുന്നത്. വീണ്ടും വീണ്ടും ഓവർ വെള്ളം കൊള്ളുമ്പോൾ ഇങ്ങനെ ചരിഞ്ഞ് വീണ് കിടക്കുന്ന കമ്പുകൾ ചീഞ്ഞു പോവുകയും 2-3 ആഴ്ച കഴിഞ്ഞ് മഴക്കാലം തീരുമ്പോൾ കമ്പുകൾ നേരെ വളരാതെ നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് മഴക്കാലം ചെടിക്ക് സോഫ്റ്റ് പ്രൂണിങ് ചെയ്തു കൊടുക്കാം. മഴക്കാലം വെയിലും മഴയും മാറി മാറി വരുന്നത് കൊണ്ട് ചെടിയിൽ നല്ല വളർച്ചയുണ്ടാകും. നമ്മളിങ്ങനെ സോഫ്റ്റ് പ്രൂണിങ്, അതായത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്ന ചെടികൾക്ക് പുതിയ വളർച്ച കിട്ടി മഴക്കാലം തീരുമ്പോൾ ഇതുപോലെ നല്ല ബുഷി ഫ്രഷ് ലുക്കിലേക്ക് മാറും. മഴക്കാലം കഴിയുമ്പോൾ ഇങ്ങനെ വളർന്നു വരുന്ന തളിരുകളിലൊക്കെ പൂമൊട്ടുകൾ ഉണ്ടായി ചെടി വീണ്ടും നന്നായിട്ട് പൂക്കുന്ന ചെടിയായിട്ട് മാറും. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചെടി ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് വേണം പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. ഹെൽത്തി ആയിട്ട് ഇല്ലാത്ത ഒരു ചെടിയെ മഴക്കാലം പ്രൂൺ ചെയ്യുകയാണെങ്കിൽ ചെടി നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. നാലാമത്തെ പോയിന്റ്, മഴക്കാലം ചെടിയുടെ ചുവട്ടിൽ ഒത്തിരി കളകൾ വളർന്നു വരും. മഴ പെയ്യുന്നതിന് മുമ്പ് ചെറുതായിട്ട് നിന്നിരുന്ന കളകളും മഴവെള്ളം കൊള്ളുമ്പോൾ നീണ്ടു വളരാൻ തുടങ്ങും. 10 മണി ചെടികൾ ചട്ടി മുഴുവനും വേര് പടർന്ന് വളരുന്ന പോട്ട് ബോൺ പ്ലാന്റ് ആണ്. ചെടിച്ചട്ടിയിലുള്ള മണ്ണ് മുഴുവനും വേര് പടർന്ന് വളരുന്ന ചെടി ആയതുകൊണ്ടാണ് പോട്ട് ബോൺ പ്ലാന്റ് എന്ന് പറയുന്നത്. പക്ഷേ ഈ കളകൾ 10 മണി ചെടികളുടെ വേരുകളിൽ കൂടെ വേഗം വേര് പടർന്ന് ചെടിയുടെ വളർച്ചയെ തടയും. അതുകൊണ്ട് കളകളെ വേരോടെ പറിച്ചു മാറ്റണം. 5ാമത്തെ പോയിന്റ്, നമ്മൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. 10 മണി ചെടികൾക്ക് മഴക്കാലം ഒരു വളവും കൊടുക്കരുത്. നമ്മൾ ഒത്തിരി പേർ ചെയ്തു പോകുന്ന തെറ്റാണിത്. മഴക്കാലം 10 മണി ചെടിക്ക് വളം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെടിയുടെ ചുവട്ടിൽ ഇൻഫെക്ഷൻ ഉണ്ടാകും. അതുകൊണ്ട് വളം കൊടുക്കുന്നത് ഒഴിവാക്കണം. മഴ തീർന്നിട്ട് കൊടുത്താൽ മതി. 6ാമത്തെ പോയിന്റ്, നമ്മൾ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ 10 മണി ചെടിയിൽ ഉണ്ടാകുന്ന കീടാണു ശല്യത്തെക്കുറിച്ച് നോക്കിയിരുന്നു. അതിൽ മെയിൻ പ്രോബ്ലം ഈ കാണുന്ന വൈറ്റ് സ്കെയിൽസ് ആണ്. വെള്ള നിറത്തിൽ കാണുന്ന ഈ കീടാണുക്കൾ ചെടിയുടെ താഴ്ഭാഗത്തുള്ള കമ്പ് മുഴുവനും മീനിന്റെ ചിതൽ പോലെ പറ്റി പിടിച്ചിരിക്കും. ഇത് ചെടിയുടെ കമ്പിലുള്ള നീരിനെ ഊറ്റിക്കുടിച്ച് ചെടിയെ നശിപ്പിക്കും. അതുകൊണ്ട് മഴക്കാലം ചെടിയുടെ മുകൾ ഭാഗത്തെ മാത്രം നോക്കുന്നതല്ലാതെ താഴ്ഭാഗത്തെയും കൂടി നോക്കണം. അങ്ങനെ നോക്കാതെ വിട്ടുകഴിഞ്ഞാൽ ഇതുപോലെ ചെടി മുഴുവനും പറ്റി പടർന്നതിന് ശേഷം മാത്രമേ നമ്മൾ അറിയുകയുള്ളൂ. ചെടിയെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റാതെയാകും. വേപ്പിനെണ്ണയും സോപ്പ് വെള്ളവും കലർത്തി സ്പ്രേ ചെയ്താൽ അത് മാറിപ്പോകും. അതുപോലെ ചോറിന് 5 ദിവസത്തിൽ പുളിപ്പിക്കാൻ വെച്ച് അതിനെ സ്പ്രേ ചെയ്ത് കൊടുത്താലും ഈ ഇൻഫെക്ഷൻ മാറും. പക്ഷേ ഇൻഫെക്ഷൻ ഒത്തിരി സിവിയർ ആണെങ്കിൽ ഇത് രണ്ടും ഏൽക്കില്ല. നമ്മൾ ഈ കാണുന്ന thiamethoxam ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ചെടിയുടെ ഉൾഭാഗത്ത് നന്നായിട്ട് കൊള്ളുന്ന രീതിയിൽ ഈ മരുന്നിന് സ്പ്രേ ചെയ്യണം. ഈ thiamethoxam ചെടിയിൽ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ thiamethoxam ഓൺലൈനിൽ മേടിക്കുന്ന ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 7ാമത്തെ പോയിന്റ്, 10 മണി ചെടിയെ മഴക്കാലം റീപോർട്ട് ചെയ്ത് കൊടുക്കരുത്. നമ്മൾ പൊതുവെ 10 മണി ചെടിയിൽ റീപോർട്ടിംഗ് എന്ന് പറയുന്നത് പുതുതായിട്ട് കമ്പ് ഒടിച്ച് നട്ടുപിടിപ്പിക്കുന്നതാണ് പതിവ്. പക്ഷെ മഴക്കാലം മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കമ്പുകളും നശിക്കും. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പോ അല്ലെങ്കിൽ മഴ തീർന്നതിന് ശേഷം മാത്രം പുതിയ കമ്പുകൾ നട്ടുകൊടുക്കണം. ഒരുപക്ഷെ നമ്മുടെ ചെടിച്ചട്ടിയിൽ ഓവറായിട്ട് മഴവെള്ളം നിൽക്കുന്നു, വെള്ളം വാർന്നു പോകുന്നില്ല എന്ന് തോന്നുന്നു എങ്കിൽ ചെടി മുഴുവനായിട്ട് ഇതുപോലെ ചട്ടിയിൽ നിന്ന് പുറത്തെടുത്ത് 3/2 ഭാഗം മണ്ണിനെ ഇതിൽ കാണിക്കുന്നത് പോലെ എടുത്തു മാറ്റി പുതിയ പോട്ട് മിക്സിൽ നട്ടുകൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ചെടി നശിച്ചു പോകാതെ സംരക്ഷിക്കാൻ പറ്റും. 8ാമത്തെ പോയിന്റ്, എല്ലാ ചെടികളെയും പോലെ 10 മണി ചെടിയിലും വെള്ളത്തിന്റെ ഈർപ്പം കൊണ്ട് ചെടിയുടെ ചുവട്ടിലും വേരിലും ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വേരിലും മണ്ണിലും ഉണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻ നമ്മൾ അറിയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചെടിക്ക് ഒത്തിരി കേടുകൾ ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും
ചെടിയിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നതിനു മുമ്പ് തന്നെ അത് വരാതെ തടയാനുള്ള വഴി നോക്കണം. 15 ദിവസത്തിനൊരിക്കൽ കുറച്ച് ഫംഗൽ പൗഡർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ചെടിയുടെ മീതെ സ്പ്രേയും ചെയ്തു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ വരാതെ തടയാൻ പറ്റും. നമ്മൾ നോക്കിയ ഈ ടിപ്സ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതുപോലെ മഴക്കാലത്ത് അഡീനിയം ചെടികൾ, ബൊഗെയിൻവില്ല ചെടികളും ഒക്കെ എങ്ങനെ സംരക്ഷിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ഒത്തിരി പേർ കണ്ടു കാണുമെങ്കിലും കാണാത്തവർ അത് ചെന്ന് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.